സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റിച്ച്ഭായ്. റിച്ച്ഭായ് 007 യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ സപ്പോർട്ട്. നമ്മുടെ മുക്കത്തെ ഡോപാമൈൻ കപ്പ ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ്. നമ്മുടെ അഭിലാഷ് തിയേറ്ററിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകൾ, പല വെറൈറ്റികൾ, കുട്ടികൾ ഒക്കെ ഇവിടെ പുതിയതായിട്ട് വളരെ മോഡേണായിട്ട് വളരെ സ്റ്റൈലിഷായിട്ട് ഇന്ത്യൻ ഡിസൈനും ഒക്കെ വെച്ച് എന്തും മനോഹരം വന്നിട്ടു. അപ്പോൾ ഇത് ഞാൻ പേരിലൂടെയാണ് ഈ വീഡിയോ കാണുന്നത് ഡോപാമൈൻ്റെ. അപ്പോൾ തന്നെ നമുക്കിത് ചെയ്യാൻ തോന്നി നമ്മുടെ ഈ ഷോപ്പിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ തോന്നി. നമ്മുടെ 100,000 തന്നെ പ്രൊമോട്ട് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോവാ. മുഖത്തെ നല്ല മൈൻഡ് ആയിരുന്നു, പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ ഫീലാണ്, നല്ല മ്യൂസിക്കൊക്കെ ആയിട്ട് വളരെ ആസ്വദിച്ച് വളരെ എൻജോയ് ചെയ്ത് പലതരം ഡിഫറെൻ്റ് വെറൈറ്റികൾ കുട്ടികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആസ്വദിക്കേണ്ടത് എൻജോയ് ചെയ്യേണ്ടത്. കമോൺ, തീർച്ചയായിട്ടും നിങ്ങളോട് വന്ന് എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം. നിങ്ങളുടെ ടേസ്റ്റൊക്കെ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി വിടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡോപാമൈൻസ് മുഖത്തെ മനോഹരമായ കപ്പയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇന്ത്യൻ്റെ മാജിക് വിസ്മയത്തിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ശംഖുപുഷ്പം സുലൈമാനി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റും വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇവിടുത്തെ വെറൈറ്റി സുലൈമാനിയാണ്. ഒത്തിരി വെറൈറ്റികൾ ഞാൻ കണ്ടു. മാംഗോ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, തണ്ടിമത്തനുണ്ട്, പലതരമുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ശംഖുപുഷ്പം സുലൈമാനിയാണ്. അപ്പോൾ ശംഖുപുഷ്പം സുലൈമാനിയുടെ ഇന്ന് കുടിശേഷം കഴിച്ചശേഷം പറയുന്നത് നമ്മുടെ ശംഖുപുഷ്പം സുലൈമാനി മുതലെത്തിരിക്കുകയാണ്. നല്ല ചൂടടണമുണ്ട്, അടാറ് കളറാണ്, കളർഫുള്ളാണ് സാധനം. കാണുമ്പോൾ തന്നെ എന്തായാലും അപ്പോൾ വളരെ എക്സൈറ്റഡാണ് ഞാൻ. എൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും? അപ്പോൾ മധുരേ ഒന്ന് ഞാനൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് നോക്കാണ്. തീപ്പൊരി സാധനം എന്ന് വെച്ചാൽ തീപ്പൊരി സാധനം ഒന്നും പറയാനില്ല. ഇവിടെ വന്ന് ആസ്വദിക്കുക. ടേസ്റ്റ് അടിപൊളിയാണ്. ഈ നാരങ്ങ പിഴിഞ്ഞിട്ടൊരു സാധനം പിടിപ്പിക്കുന്നതാണ് നമ്മുടെ മേഡം പറഞ്ഞിരിക്കുന്നത്. പൊളിച്ചു, മച്ചാൻ പൊളിച്ചു, തകർത്തു, അടിപൊളി സാധനം. ഒന്നും നോക്കാനില്ല, ഇവിടെ വലിയ ടേസ്റ്റ് ആസ്വദിക്കുക. കലക്കൻ സാധനമാണ്, കലക്കൻ. ഞാൻ വെറുതെ പറയുന്നതല്ല, വെറുതെ ഷോയ്ക്ക് പറയുന്നതല്ല, കലക്കൻ സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, ഫ്രഷ് സാധനമാണ്. നൈറ്റിലേക്ക് വന്ന് ഇവിടെ നിന്ന് പൊളിച്ച് അട്ടിക്ക് കഴിച്ചു പോവാം. ഇത്ര നല്ല ടേസ്റ്റാണ്, കളർഫുള്ളാണ് സാധനം. ലെവൻ വെച്ചപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയിട്ടുണ്ട്. വൈബാണ്, വൈബ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ചൂടൊക്കെ നോർമൽ ചൂടാണ്, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല കസ്റ്റമേഴ്സ്, നല്ല പെരുമാറ്റം, നല്ല ഫുഡ്, എല്ലാം കൊണ്ട് ഒരു പോസിറ്റീവ് വൈബാണ്. നിങ്ങൾ വന്ന് ഇവിടെ വന്ന് ആസ്വദിച്ചാലും ഇതിൻ്റെ മനോഹാരിതയും രുചിയും ടേസ്റ്റും ഇവിടുത്തെ ഇന്ത്യയിൽ അടക്കം എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കും. ഇവിടെ വരിക, ആസ്വദിക്കുക, റിച്ച്ഭായിൻ്റെ ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ സുലൈമാനിയുടെ വിസ്മയം തീർക്കാനിൻ്റെ ഓർഡറുകൾ കൊണ്ടുവച്ചിരിക്കുകയാണ്. അടിപൊളി മസാല നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേറൊരു വൈബാണ്. അടിപൊളിയാണ്, ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ട് നമ്മൾ കഴിക്കുമ്പോൾ. എല്ലാം നാച്ചുറലാണ്. ഇത് വേറെ ഫീലാണ്, ഇത് വേറെ ഫീല്, ഇത് വേറെ ഫീല്. ഇതിലേക്ക് പോകും, വേറെ ഫീല്. മൊത്തം ഡിഫറൻ്റാണ്. ഏതാണ് മനോഹരം, ഏതാണ് കിട്ടുന്നത് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ഐറ്റം പൈനാപ്പിൾ അല്ലേ,
പൈനാപ്പിൾ നമുക്ക് പൈനാപ്പിൾ നമ്മുടെ ഒരു ഇഷ്ട ഐറ്റമാണ്. പൈനാപ്പിളും വേറെ കൂടാണ്. ഇത് വേറെ ടേസ്റ്റാണ്. ഇത് നാലും ഡിഫറൻറ്റ് ടേസ്റ്റാണ്. നാവിലിങ്ങനെ ഇപ്പോഴും ഉണ്ടാവും സാധനം പോയില്ല. എനിക്ക് പറയാനുള്ളത് ദാസേട്ടൻ്റെ പാട്ടാണോ ചിത്രചേച്ചിയുടെ പാട്ടാണോ ചേതന സാറിൻ്റെ പാട്ടാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെയാണ്. ഏതാണ് ഇഷ്ടമെന്ന് എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. ഇത് നാലും ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നതാണ്. മ്യൂസിക് പോലെയാണ്, മനോഹരമാണ്. നമ്മളൊരു മെലഡി മ്യൂസിക് ഇങ്ങനെ ആസ്വദിച്ച് കണ്ണടച്ച് കേൾക്കില്ല ആ ഫീലാണ്. ഇങ്ങനെ കണ്ണടച്ച് വെറും വൈബാണ്. നമ്മൾ വേറൊരു മൂഡിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്, വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുകയാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവരുടെ മാജിക്. മാജിക് വിസ്മയക്കാണ് നിങ്ങൾ വേണം. മ്യൂസിക്ക് ട്രാവൽ ചെയ്യുന്നവരെ, ആർട്ട് ചെയ്യുന്നവരെ, ഫോട്ടോഗ്രാഫർ എല്ലാവരും ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഹ്യൂമൻ ടീമിൻ്റെ ഒരു പെർഫോമൻസ് ഇവിടെ ഇനി ഉടനെ വരും. അവരൊരു മാജിക് വിസ്മയം വേറെ തീർത്തും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അവരൊരു അഞ്ചാറായിട്ട് ഇവിടെ വരാനുണ്ട്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാം. ടാഗ്ലൈൻ മ്യൂസിക്, ആർട്ട്, ട്രാവലിങ്, ഇത് മൂന്നുമാണ്. സ്പെഷ്യൽ മൊത്തലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതിന്റെ പേര് നമ്മള് എന്ന് പറയുന്ന മൊത്തലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ചാറ് ഐറ്റമാണ് ഇവൻ. ഇവൻ കാണാൻ തന്നെ ഒരു ഒരു രാജകീയ ഫീലിംഗ് ഉണ്ട്. അടിപൊളി അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അവിടെ അത് റോയൽ ഫാമിലി ജനിച്ചവനാണ്. അടിപൊളി റോയൽ ഫാമിലി ജനിച്ചു. അപ്പൊ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ബർഗറാണ് ബീഫ് ബർഗറാണ്. ഇത് മേക്ക് ചെയ്യുന്ന ഷെഫാണ്. പേരെന്താ? സജീവ്. ഇതിനെ കുറിച്ചൊന്ന് പറയുമോ? നമ്മളിതിന്റെ പാറ്റി ഇവിടെ തന്നെ നമ്മള് സ്പെഷ്യലായിട്ട് മേക്കുന്നതാണ്. സാധാരണ നമ്മൾ ശരിക്കും ബീഫ് വെച്ചിട്ട് വേറെ ഒന്നും കൊടുക്കാതെ നമ്മൾ സാധാരണ മസാലയും കാര്യങ്ങളും ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചെയ്യുന്നില്ല. നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യണം. അതിൻ്റെ പെണ്ണാണെങ്കിലും എല്ലാം നല്ല ഇമ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള പെണ്ണാണ്. നമ്മൾ കോഴിക്കോട് നിന്ന് ടൗണിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ സാധനം കിട്ടും, എന്നാലും നമ്മൾ അവിടെ നിന്ന് വരുന്ന സാധനം എല്ലാം നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്യണ എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റിയിലാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഓരോ കാണാൻ നമ്മൾ ഇന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് നോക്കാം, ടേസ്റ്റ് നമുക്ക് നോക്കാം. സാധനം ഒന്നും പറയാനില്ല. പൊളിച്ചിട്ടോ? പൊളിച്ചു, തകർത്തു. തിരുവമ്പാടി എം എൽ എ ലിൻഡോ സാറിൻ്റെ ബ്രദറും ഫ്രണ്ട്സൊക്കെയാണ് ഈ കഫെ നടത്തുന്നത്. അടിപൊളി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞു കഴിഞ്ഞിട്ടും മതി വരുന്നില്ല. ഇത്ര ടേസ്റ്റായിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ എല്ലാവരും വരിക, ബുക്കത്ത് വരുമ്പോൾ തീർച്ചയായും ഇവിടെ വരണം. കഫയിൽ വന്ന് കഴിക്കണ ഫുഡ്, പലതരം വെറൈറ്റികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. ഇപ്പോൾ ബർഗറാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ടേസ്റ്റ് കൊണ്ടിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതൊരു പുതിയൊരു വീടെടുക്കണം. എല്ലാവർക്കും ബൈ.